ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വീട്ടിലുപയോഗിക്കുന്ന നോർമൽ ടൈപ്പ് മെഷീൻ. അത് സിങ്കർ ആയിക്കോട്ടെ, മീറ്റ് ആയിക്കോട്ടെ, ഏത് ടൈപ്പ് മെഷീനും എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതാണ്. ആദ്യം തന്നെ ഫേസ് പ്ലേറ്റ് അഴിച്ചെടുക്കുക. അതിനുശേഷം പ്രഷർ പൂട്ട് അഴിച്ചെടുക്കുക. അതിനുശേഷം സൈഡ് പ്ലേറ്റ് അഴിച്ചെടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ അഴിച്ചെടുക്കേണ്ടത് നീഡിലാണ്. നീഡിൽ അഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിലൊന്നും തട്ടാത്ത രീതിയിൽ അഴിച്ചെടുക്കുക. അതിനുശേഷം നീഡിൽ പ്ലേറ്റ് 2 സ്ക്രൂ ആണുള്ളത്. 2 സ്ക്രൂവും ലൂസ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് തന്നെ അഴിച്ചെടുക്കാവുന്നതാണ്. അത് അഴിച്ചെടുക്കുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ വേസ്റ്റ് അടിഞ്ഞുകൂടിയിരിക്കുന്നത് നീഡിൽ പ്ലേറ്റിൻ്റെ അടിഭാഗത്തായിട്ടായിരിക്കും. പ്ലേറ്റൊക്കെ നല്ലപോലെ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഉപയോഗിക്കാറുള്ളത് നമ്മൾ സാധാരണ ബോബിൻ കേസ് ഉപയോഗിക്കുന്ന പോർഷനാണ്. ആ ഭാഗത്ത് വരുന്നതാണ് ഷട്ടിൽ. ഏറ്റവും കൂടുതൽ വേസ്റ്റ് അടിഞ്ഞുകൂടുന്ന അവസ്ഥ ഷട്ടിലിൻ്റെ ഭാഗത്താണ്. ഷട്ടിലിൻ്റെ ഭാഗത്ത് വേസ്റ്റ് അടിഞ്ഞുകൂടുകയാണെങ്കിൽ ഒരിക്കലും മെഷീൻ തിരിയത്തില്ല. അതിനുശേഷം ഷട്ടർ റൈസ് 2 സ്ക്രൂ വരുന്നുണ്ട്. ആ 2 സ്ക്രൂവ് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് അഴിച്ചെടുക്കുക. ഏകദേശം 1 വർഷത്തോളം ഉപയോഗിക്കുന്ന മെഷീനാണെങ്കിൽ നല്ലപോലെ വേസ്റ്റ് കാണും. ഒരു 6 മാസം 4 മാസത്തോളം ഉപയോഗിക്കുകയാണെങ്കിൽ ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഷട്ടർ റൈസിൻ്റെ 1 സ്ക്രൂ അഴിച്ചെടുത്തു. അതിനുശേഷം 1 സ്ക്രൂ കൂടിയുണ്ട്, അതുകൂടി അഴിച്ചെടുക്കുക. ഇപ്പോൾ ഇതിൽ കാണാൻ സാധിക്കും എത്രത്തോളം ഈ മെഷീനിൽ വേസ്റ്റ് അടിഞ്ഞിട്ടുണ്ടെന്ന്. ഷട്ടർ റൈസ് അഴിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കറക്റ്റ് പൊസിഷനിൽ തന്നെ വെച്ച് സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് വേസ്റ്റ് അടിഞ്ഞു കൂടിയിരിക്കുന്ന ഒരു മെഷീനാണ് ഈ മെഷീൻ. പിന്നെ അതുപോലെ തന്നെ മെഷീനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീനിൽ തുരുമ്പ് വരുന്നൊരവസ്ഥ. ആഴ്ചയിൽ 1 ദിവസം മെഷീനിൽ ഓയിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ പോർഷനാണ് ഫസ്റ്റ് ക്ലീൻ ചെയ്യേണ്ടത്. ക്ലീൻ ചെയ്യുന്ന ടൈമിൽ സോപ്പ് വാട്ടർ യൂസ് ചെയ്യാം, ഷാമ്പു യൂസ് ചെയ്യാം. മെഷീന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ മെഷീൻ്റെ ഫേസ് പോർഷൻ ക്ലീൻ ചെയ്യുകയാണ്. ആ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ തന്നെ ഇൻസൈഡ് വരുന്നത് ചക്കാണ്. ചക്ക് എന്ന് പറയുന്നത് ഇൻസൈഡിൽ വരുന്ന ഒരു റൊട്ടേറ്റ് വീലാണ് വരുന്നത്. ആ റൊട്ടേറ്റ് വീലിൽ നമ്മൾ തിരിക്കുന്ന ടൈമിൽ അകത്ത് ഒരു പോർഷൻ കാണാൻ പറ്റും. അതിന് ചക്ക് എന്നാണ് പറയുന്നത്. ആ ചക്ക് നല്ലപോലെ ക്ലീൻ ചെയ്യുക. ഇൻസൈഡിൽ സ്ക്രൂ ഡ്രൈവർ വെച്ച് ക്ലോത്ത് യൂസ് ചെയ്ത് നല്ലപോലെ ക്ലീൻ ചെയ്യുക. ഈ ക്ലീൻ ചെയ്യുന്നത് മെഷീന് നല്ലൊരു ലോങ് ലൈഫ് കിട്ടുന്നതാണ്. മെഷീൻ നല്ലപോലെ ഫ്രീ ഉണ്ടാവും. അതേപോലെ തന്നെ മെഷീന് യാതൊരുവിധ സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. സാധാരണ മെഷീനുകൾ ഏറ്റവും കൂടുതൽ ഈ ടൈപ്പ് ഒരുപാട് സൗണ്ട് വരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീനിൽ ഓയിലില്ലാത്ത അവസ്ഥ, വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ട് ടൈറ്റ് ആവുന്ന അവസ്ഥ. ഇതേപോലെ ആഴ്ചയിൽ 1 ദിവസം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓയിൽ പ്രഷർ ബാറിൻ്റെ അകത്തോട്ട് നമ്മൾ ചെയ്തു. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് മെഷീൻ്റെ താഴ്ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും, യെല്ലോ കളറാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്ന സ്റ്റിക്ക് 3 സ്റ്റിക്കും നമ്മൾ ക്ലീൻ ചെയ്യുക. അതേപോലെ തന്നെ ബോട്ടം ക്ലീൻ ചെയ്യുക. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ലോഷനാണ് ഉപയോഗിക്കുന്നത്. ലോഷൻ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യുക. ബ്രഷ് ഉപയോഗിച്ച് നല്ലപോലെ വൃത്തിയാക്കണം. അത് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ മനസ്സിലാകാൻ സാധിക്കും എത്രത്തോളം അത് വൃത്തിയാകുന്നുണ്ടെന്ന്. ഏതെങ്കിലും പഴയ ബ്രഷ് ഉപയോഗിച്ച്, നമ്മൾ പല്ല് തേക്കാൻ യൂസ് ചെയ്യുന്ന ബ്രഷ് പഴയത് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഒരു കാരണവശാലും മെഷീനകത്ത് വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടുന്നതല്ല. വെളിച്ചെണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ നല്ലപോലെ ജാമായി പോവും, ടൈറ്റായി പോവും. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് മെഷീന് ലോങ് ലൈഫ് ഇല്ലാതാക്കുന്നു. കാണാൻ സാധിക്കും. ഷാമ്പു ഉപയോഗിച്ച് നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്യണം. ബോട്ടത്തിൻ്റെ താഴ്ഭാഗത്തും പിന്നെ അതേപോലെ ഷാമ്പു എത്താത്ത രീതിയിൽ ആകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഷാമ്പു തന്നെയാണ്. നല്ലപോലെ ക്ലീൻ ചെയ്യുക. ഇത് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം വേസ്റ്റ് അടിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാവും. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് കാണാം. അതിനുശേഷം ഒരു തുണി ഉപയോഗിച്ച് വൃത്തിയായി ക്ലീൻ ചെയ്യുക. കണ്ടില്ലേ എത്രത്തോളമായിരുന്നു അതിൻ്റെ വേസ്റ്റ് എന്ന് മനസ്സിലാവും. ആ പഴയൊരു കളറിലോട്ട് മെഷീൻ മാറിക്കഴിഞ്ഞു. ഈ മെഷീൻ 1 വർഷത്തോളം ഉപയോഗിച്ചൊരു മെഷീനാണ്. ഈ മെഷീനിൽ ഒരുപാട് വേസ്റ്റ് അടിഞ്ഞുകൂടിയിട്ടുണ്ട്. തുണി ഉപയോഗിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്യാം. സ്ക്രൂ ഡ്രൈവറോ വേറെ എന്തെങ്കിലും മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഇൻസൈഡ് നന്നായി ക്ലീൻ ചെയ്യുക. ഇത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം നമുക്ക് മെഷീനിൽ നല്ലപോലെ ഫ്രീ ആയിട്ട് തയ്ക്കാൻ പറ്റും. സാധാരണ ടൈമിൽ മെഷീൻ ടൈറ്റായി കഴിയുമ്പോൾ മോട്ടർ ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മെഷീൻ നല്ലപോലെ ടൈറ്റായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് കാലിലെ പ്രഷർ അറിയാൻ പറ്റും. ഈ മെഷീനിൽ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് മെഷീൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. മെഷീൻ ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. അതിനുശേഷം പല്ലിൻ്റെ താഴ്ഭാഗത്തായി വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ആ വേസ്റ്റ് റിമൂവ് ചെയ്യേണ്ടതാണ്. റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ ഷട്ടിലിന് നല്ലപോലെ ഫ്രീ ആവും. അതിനുശേഷം ഓയിൽ ക്യാൻ ഉപയോഗിച്ച് എല്ലാ പോർഷനിലും ഓയിൽ ചെയ്യേണ്ടതാണ്. ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് വീലൊന്ന് റൊട്ടേറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. വീല് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഓയിൽ എല്ലാ ഭാഗത്തോട്ടും അപ്ലൈ ആവുന്നതാണ്. അതിനുശേഷം ബാക്ക് കവർ അഴിച്ചതിന് ശേഷം ഇൻസൈഡ് നോക്കുമ്പോൾ കാണാവുന്നതാണ്. ഷാമ്പു അകത്തോട്ട് സ്പ്രേ ചെയ്യുക. അതിനുശേഷം ബ്രഷ് ഉപയോഗിച്ച് നല്ലപോലെ വൃത്തിയാക്കേണ്ടതാണ്. ഈ പോർഷനിലാണ് മെഷീൻ്റെ പല്ലിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത്. അതായത് നമ്മുടെ മെഷീനിൽ തുണി നീങ്ങാത്തൊരവസ്ഥ, പിന്നെ അതേപോലെ തുണി ചുളുങ്ങുന്നൊരവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ നമ്മൾ റിപ്പയർ ചെയ്യുന്നത് ഈ പോർഷൻ ആണ്. അതിനുശേഷം മെഷീൻ നല്ലപോലെ ക്ലീൻ ചെയ്യുക. ഷാമ്പു ഉപയോഗിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. സോപ്പ് വാട്ടർ ആകുമ്പോൾ മെഷീൻ്റെ കളറിന് അത് ബാധിക്കും. അതിനുശേഷം ടീത്ത് നല്ലപോലെ ക്ലീൻ ചെയ്യുക. പല്ലിൻ്റെ ഭാഗത്ത് കാണാൻ സാധിക്കും നല്ലപോലെ വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അത് നല്ലപോലെ ക്ലീൻ ചെയ്യുക. മെഷീൻ നല്ലപോലെ വാഷ് ചെയ്യുക. ഏറ്റവും എളുപ്പം ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഈ മെഷീൻ നിങ്ങൾക്ക് മുമ്പിൽ ക്ലീൻ ചെയ്യുന്നത്. മെഷീൻ്റെ എല്ലാ പോർഷനും അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ആദ്യമായിട്ട് ഒരാളത് ചെയ്യുമ്പോൾ മെഷീനിൽ റിട്ടേൺ സെറ്റ് ചെയ്യുന്ന ടൈമിൽ ടൈമിങ്ങിന് പ്രശ്നമുണ്ടാവും. അത് സ്റ്റിച്ചിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അധികം ഐറ്റംസും സാധനങ്ങളും ഒന്നും ഞാൻ അഴിച്ചിട്ടില്ല. ജസ്റ്റ് ഫേസ് പ്ലേറ്റ്, ഷട്ടർ റൈസ്, പ്രഷർ പോട്ട്, പ്ലേറ്റ്, പിന്നെ അതേപോലെ അങ്ങനെയുള്ള ജസ്റ്റ് ബാക്ക് കവർ നോക്കി എല്ലാം അഴിച്ചതിന് ശേഷം ക്ലീൻ ചെയ്യുകയാണ്. അതിനുശേഷം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുക.
ഓയിൽ അപ്ലൈ ചെയ്യുന്നത് ശ്രദ്ധിക്കുക. വീലിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു ഡോട്ട് ഉണ്ടാവും. ആ ഡോട്ടിനകത്ത് അതിനുശേഷം വലിയ ഹോളിൽ, അതിനുശേഷം ടോപ്പ് സൈഡിലെ എല്ലായിടത്തും ഓയിൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മെഷീൻ നല്ല ഫ്രീ ആവും. കണ്ടില്ലേ, വീല് നല്ല പോലെ ഫ്രീ ആയിട്ടുണ്ട്. മെഷീൻ സൗണ്ട് ഉണ്ടാവത്തില്ല, സൗണ്ട് വളരെയധികം കുറയും. സാധാരണ ടൈമിൽ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന മെഷീൻ ഒരു വീട്ടിലിരുന്ന് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ അതിൻ്റെ സൗണ്ട് കേൾക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ മെഷീൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഷട്ടറേസ് ഇരിക്കുന്ന പോർഷൻ ക്ലീൻ ചെയ്യുക. അവസാനം ഇത് ക്ലീൻ ചെയ്യാന്നുള്ളതിനൊരു പ്രധാന കാരണം ഈ പോർഷൻ മെയിനായിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഈ പോർഷൻ നല്ലപോലെ വൃത്തിയിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. സ്റ്റിച്ചിങ്ങിൽ യാതൊരുവിധ പ്രോബ്ലംസ് ഉണ്ടാകത്തില്ല. അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു ക്ലോത്ത് ഉപയോഗിച്ച് ആ പോർഷൻ നല്ലപോലെ ക്ലീൻ ചെയ്യുക. കാണാൻ സാധിക്കും എത്രത്തോളം ഷട്ടർ റേസിൽ വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ടുണ്ടെന്ന്. ഈ പോർഷൻ മെഷീനിൽ യാതൊരു കാരണവശാലും വേറെ പോർഷൻ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിലും ഈ കാണുന്ന ഈ പോർഷൻ നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഈ പോർഷൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട്, നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ച് നമുക്ക് ലഭിക്കുന്നതാണ്. ഈ പോർഷൻ നല്ലപോലെ നമ്മൾ ക്ലീൻ ചെയ്യുക. ഇതിൻ്റെ ഇൻസൈഡ് ഭാഗത്താണ് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. ആ ഇൻസൈഡ് ഭാഗത്ത് കാണുന്ന ആ പോർഷൻ്റെ ഭാഗത്ത് നല്ലപോലെ ഷാമ്പു യൂസ് ചെയ്യുക. അതിന് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ മണ്ണെണ്ണ, ഡീസൽ ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ വേസ്റ്റ് റിമൂവ് ആവുന്നതായിരിക്കും. ഏറ്റവും ഉത്തമം ഡീസലാണ്. ഡീസലിട്ട് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരു കാരണവശാലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മാസമോ അല്ലെങ്കിൽ ഒരു 2 മാസത്തോളം വർക്ക് ചെയ്യും. അതിനുശേഷം ആ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണ, പാം ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ മെഷീൻ റണ്ണ് ചെയ്യുന്നതനുസരിച്ച് മെഷീൻ ഹീറ്റ് ആവുന്നുണ്ട്. ആ ഹീറ്റ് ആവുന്ന ടൈമിൽ ഈ എണ്ണ പശയായി മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. അതിനുശേഷം ഷട്ടറേസ് നമ്മൾ കറക്റ്റ് പൊസിഷനിൽ സെറ്റ് ചെയ്യുക. അതിനുശേഷം 2 സ്ക്രൂസ് ഉണ്ടാവും. ആ 2 സ്ക്രൂസ് എടുത്ത് കറക്റ്റ് ഹോളിലോട്ട് ഇട്ട് നല്ല സീറ്റിംഗ് ആണോ എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം 2 സ്ക്രൂ ഇടുക. ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ആ സ്ക്രൂസ് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ക്രൂ നല്ലപോലെ ടൈറ്റിലാണ് ഉള്ളിലോട്ട് കയറുന്നെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. സ്ക്രൂ കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കണം. അതൊരു കാര്യം കറക്റ്റായി ശ്രദ്ധിക്കണം. സ്ക്രൂ അൺത്രെഡ് അല്ലാതെ അകത്തോട്ട് കയറുകയാണെങ്കിൽ ഒരിക്കലും ഷട്ടറേസ് സീറ്റിംഗ് ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ 2 സ്ക്രൂ ടൈറ്റ് ചെയ്യുകയാണ്. നല്ല പോലെ ടൈറ്റ് ചെയ്യാം. അതിനുശേഷം ഷട്ടിൽ ഇൻസൈഡ് ചെയ്യുക. ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് പുതിയൊരു ഷട്ടിലാണ്. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ മെഷീൻ്റെ ഷട്ടിൽ തന്നെ യൂസ് ചെയ്യുകയാണ്. ഷട്ടിൽ ഇത് കുഴപ്പമില്ല. ഷട്ടിലിൽ സ്ക്രാച്ചൊക്കെ വരികയെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ ഷട്ടിൽ മാറ്റണം. ഈ മെഷീനിലെ ഷട്ടിൽ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഷട്ടിൽ തന്നെ യൂസ് ചെയ്യുകയാണ്. അതിനുശേഷം ഔട്ട്സൈഡ് കവർ ഇട്ടു. ആ പോയിൻറ്റിലോട്ട് കറക്റ്റ് ഇൻസൈഡ് ആക്കിയതിന് ശേഷം 2 ലോക്ക് ഉണ്ട്. ആ 2 ലോക്ക് കറക്റ്റ് പോയിൻറ്റിലോക്ക് ലോക്ക് ചെയ്യുക. അപ്പോൾ താഴ്ഭാഗത്ത് ഏകദേശ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയി. അതിനുശേഷം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മളെല്ലാവരും എല്ലാ പാർട്സും സെറ്റ് ചെയ്തതിന് ശേഷമാണ് സൂചി പിടിപ്പിക്കുക. പക്ഷേ സൂചി പിടിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ പ്ലേറ്റും കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല. കാരണം ഷട്ടിലിനോട് ചേർന്നിട്ടാണോ സൂചി വർക്ക് ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഷട്ടിലിനോട് ചേർന്നിട്ടാണ് നീഡിൽ വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നീഡിൽ പ്ലേറ്റ് ഇൻസേർട്ട് ചെയ്യുക.
മെയിനായിട്ട് നീഡിൽ പ്ലേറ്റിൻ്റെ ബാക്ക് ഭാഗം നല്ലപോലെ ക്ലീൻ ചെയ്യുക. പ്ലേറ്റിൽ വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അത് സ്റ്റിച്ചിൻ്റെ ലെങ്ത്തിനായിട്ട് അത് ബാധിക്കും. ചെറിയ സ്റ്റിച്ച് വലിയ സ്റ്റിച്ച് നമ്മൾ ചെയ്യാറുള്ളതാണ്. വേസ്റ്റ് അടിഞ്ഞു കൂടിയിരിക്കുകയാണെങ്കിൽ പ്ലേറ്റ് ടോപ്പിലോട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ചെറിയ സ്റ്റിച്ച് മാത്രം കിട്ടത്തുള്ളൂ. ഇപ്പോൾ കറക്റ്റാണ്, ടീത്ത് കറക്റ്റായി വർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം 2 സ്ക്രൂസ് ഉപയോഗിച്ച് പ്ലേറ്റ് സെറ്റ് ചെയ്യാം. ഒരു സ്ക്രൂ ഇട്ടു, അതിനുശേഷം വേറൊരു സ്ക്രൂ ഇൻസേർട്ട് ചെയ്യുക. അത് നല്ലപോലെ ടൈറ്റ് ചെയ്യുക. സ്ക്രൂ മുകളിലോട്ട് പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ മെഷീൻ്റെ ക്ലോത്തിലോട്ട് അത് ബാധിക്കും. ക്ലോത്ത് പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്, ക്ലോത്ത് ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം പ്രഷർ പോട്ട് ക്ലീൻ ചെയ്യുക. പ്രഷർ പോട്ട് ക്ലോത്ത് ഉപയോഗിച്ച് നല്ലപോലെ വാഷ് ചെയ്യുക. ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം പ്രഷർ പോട്ട് ഇൻസേർട്ട് ചെയ്യുക. കറക്റ്റ് ഹോളിൽ പ്രഷർ പോട്ട് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ഹാമർ യൂസ് ചെയ്ത് ആ പൊസിഷനിലോട്ട് എത്തിക്കാം. അല്ലാതെ എന്നുണ്ടെങ്കിൽ സൂചി അതിലോട്ട് ഇടിച്ച് പ്രോബ്ലം ആകാൻ ചാൻസ് ഉണ്ട്. ഈ സ്ക്രൂ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രഷർ പോട്ടിൻ്റെ പോയിൻ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ സ്ക്രൂ ലൂസ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഹാമർ ഉപയോഗിച്ച് ടൈമിങ്ങിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം മെയിനായിട്ടുള്ളൊരു പോർഷൻ എന്ന് പറയുന്നത് ടെൻഷൻ സെറ്റാണ്. ഈ കാണുന്ന പോർഷനാണ് നമുക്ക് തയ്ക്കുന്ന എല്ലാവർക്കും പ്രധാനമായിട്ട് അറിയാത്തൊരു കാര്യം. അത് അഴിച്ചെടുക്കുന്നത് നല്ലപോലെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അത് സെറ്റ് ചെയ്യണം. അതിനകത്ത് വേസ്റ്റ് അടിഞ്ഞു കൂടിയിരിക്കുന്നത് കാണാം. ഈ വേസ്റ്റ് ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ തയ്ക്കുന്ന അടിഭാഗത്ത് സ്റ്റിച്ച് ലൂസായിരിക്കും, അടിഭാഗത്ത് സ്റ്റിച്ച് കട്ട പിടിക്കുന്നൊരവസ്ഥയായിരിക്കും. ആ ഇൻസൈഡുള്ള വേസ്റ്റ് എടുത്ത് കളഞ്ഞതിന് ശേഷം ടെൻഷൻ സെറ്റ് പിടിപ്പിക്കുമ്പോൾ സ്പ്രിങ് ആദ്യം ഇൻസൈഡ് ചെയ്യുക. ഓക്കെ, അത് നന്നായി ശ്രദ്ധിക്കണം. പ്ലേറ്റ് ഇട്ടതിന് ശേഷം സ്പ്രിങ് ഇൻസൈഡ് ചെയ്ത് ലോക്ക് ഇടുക. അതിന് ശേഷം സ്ക്രൂ ടൈറ്റ് ചെയ്യുക. ഈ കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. സാധാരണ ലെവലിൽ പ്ലേറ്റാണ് അവസാനം എല്ലാവരും ഇടാറ്. ഒരുപാട് കസ്റ്റമേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ആദ്യം പ്ലേറ്റ് ഇടത്തില്ല, ആദ്യം സ്പ്രിങ് ഇടും, അതിന് ശേഷം നെറ്റ് ഉപയോഗിക്കും. അത് റോങ് ആണ്. അത് ആദ്യം ചെയ്യേണ്ടത് പ്ലേറ്റ് യൂസ് ചെയ്യുക. പ്ലേറ്റ് 2 ഇട്ടതിന് ശേഷം ഓപ്പോസിഷനിലിട്ട് അതിന് ശേഷം സ്പ്രിങ് ഇടുക, അതിന് ശേഷം അതിൻ്റെ കവർ ഇടുക, അതിന് ശേഷമാണ് സ്ക്രൂ ഇടേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫേസ് പ്ലേറ്റ് ക്ലീൻ ചെയ്യുകയാണ്. നല്ലപോലെ ക്ലീൻ ചെയ്യുക. നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി ഈ ഒരു മെഷീന് ലഭിക്കുന്നതാണ്. നല്ലൊരു ഭംഗി ലഭിക്കുന്നതാണ്. നമുക്കിപ്പോൾ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബർ, സ്റ്റീൽ പാത്രങ്ങൾ കഴുകുന്ന സ്ക്രബ്ബറായാലും കുഴപ്പമില്ല. അതുപയോഗിച്ച് കഴുകുന്നത് നല്ലപോലെ വൃത്തിയാവുന്നതാണ്. അതിന് ശേഷം ഒരു ക്ലോത്ത് ഉപയോഗിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്യുക. പ്രധാനമായും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വെള്ളത്തിൻ്റെ അംശം മെഷീനിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടൈമിൽ തന്നെ നമ്മൾ നല്ലപോലെ തുണിയൊപ്പി ആ വെള്ളം റിലീസ് ചെയ്യണം. അതിന് ശേഷം ടെൻഷൻ സെറ്റ് കറക്റ്റ് പൊസിഷനിലോട്ട് വയ്ക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്രത്തോളം വാഷ് ചെയ്തപ്പോൾ അത് ക്ലീൻ ആയിട്ടുണ്ടെന്ന്. നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഓക്കെ, ഈ മെഷീൻ്റെ മെയിൻ പോർഷൻ ഫേസ് പ്ലേറ്റ് നല്ലപോലെ ക്ലീൻ ചെയ്തു. അതിന് ശേഷം അതിൻ്റെ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. ഈ സ്ക്രൂ അഴിച്ചെടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലോട്ട് തട്ടിക്കഴിഞ്ഞാൽ ഈ പോർഷൻ നമുക്ക് അഴിച്ചെടുക്കാവുന്നതാണ്. സ്ക്രൂ അഴിച്ചെടുക്കേണ്ട കാര്യമില്ല. അതിന് ശേഷം സൈഡ് പ്ലേറ്റ് ക്ലീൻ ചെയ്യുക. നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം സൈഡ് പ്ലേറ്റ് ഇൻസൈഡ് ചെയ്യുക.
സൈഡ് പ്ലേറ്റ് ഇൻസേർട്ട് ചെയ്യാൻ എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ്, പക്ഷേ സിമ്പിളായിട്ട് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. ഫസ്റ്റ് ഒരു പോർഷൻ ലോക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഒരു പോർഷൻ ലോക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, മെഷീൻ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഫ്രീ ആയിട്ടുണ്ടെന്ന്. മെഷീൻ നല്ലപോലെ ഫ്രീ ആണ്. അതിനുശേഷം സ്റ്റിച്ചിങ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ബോബിൻ കേസിൽ നീഡിലിടുക, അതിനുശേഷം ഷട്ടിലിലോട്ട് ബോബിൻ കേസ് ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം നീഡിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ആദ്യം ടെൻഷൻ സെറ്റിലോട്ട് റൊട്ടേറ്റ് ചെയ്തെടുത്തു. അതിനുശേഷം മുകളിൽ കാണുന്ന ബാറിലോട്ട് നമ്മൾ നീഡിൽ ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം ഫേസ് പ്ലേറ്റിൻ്റെ ലോക്കിലോട്ട് ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം നീഡിൽ ക്ലാമ്പിൻ്റെ മുകളിലോട്ട് ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം നീഡിലോട്ട് ഇൻസേർട്ട് ചെയ്യുക. സിമ്പിളാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്തിട്ട് താഴെയുള്ള നൂല് മുകളിലോട്ട് എടുക്കുക. അപ്പോൾ ഏകദേശം നൂലിടുന്നത് കറക്റ്റാണ്. മെഷീന് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. അതേ ടൈമിൽ എടുക്കുന്ന ടൈമിൽ അടിയിൽ നിന്ന് നൂല് വരുന്നില്ല എന്നുണ്ടെങ്കിൽ മെഷീന് പ്രശ്നമുണ്ടെന്ന് കണക്കാക്കണം. അതേപോലെ തന്നെ താഴെയിലെയും മേളിലെയും നൂല് ഒരേ ടൈറ്റിലാണോ വരുന്നതെന്ന് ചെക്ക് ചെയ്യണം. ഒരേ ടൈറ്റിലല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും സ്റ്റിച്ച് പെർഫെക്ഷൻ ഉണ്ടാകത്തില്ല, തുണി ചുളിഞ്ഞു പോകാനുള്ളൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. സ്റ്റിച്ച് ചെറിയ സ്റ്റിച്ചോ വലിയ സ്റ്റിച്ചോ നമുക്ക് ഇഷ്ടപ്പെടുന്ന ലെങ്ത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നല്ലപോലെ ശ്രദ്ധിക്കുക. ഇപ്പോൾ കാണാൻ സാധിക്കും നല്ലപോലെ മെഷീൻ